കോഴിക്കോട് പോലൂരിൽ വീട്ടിൽ നിന്നും തുടർച്ചയായി മുഴക്കം അനുഭവപ്പെടുന്നതിന്റെ കാരണം കണ്ടെത്താൻ വിദഗ്ധ സംഘം പരിശോധന നടത്തുകയാണ്. മുതിർന്ന ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജി ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ പരിശോധന നടത്തുന്നത്. തെക്കേമാരത്ത് ബിജുവിൻ്റെ വീട്ടിലാണ് രണ്ടാഴ്ചയിലധികമായി തുടർച്ചയായി മുഴക്കം അനുഭവപ്പെടുന്നത്. കേന്ദ്ര ഭൗമശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് വിരമിച്ച മുതിർന്ന ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജി ശങ്കറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ഇവിടെ പരിശോധനയ്ക്കായി എത്തിയിട്ടുള്ളത്. സംഘം വീട്ടുകാരെ കണ്ട് ഇവിടെയുണ്ടായ അനുഭവങ്ങൾ നേരിട്ട് ചോദിച്ചറിഞ്ഞു. അതിനുശേഷം വീടിന് സമീപമുള്ള സ്ഥലങ്ങളിൽ പരിശോധന നടത്തുകയാണ്. കാരണം ഇവിടെ ഈ വീടിന് പരിസരത്ത് നിന്ന് അല്പനാൾ മുമ്പ് മണ്ണ് നീക്കം ചെയ്തിരുന്നു. അതുപോലെ ഈ അടുത്ത വീടുകളിലെ കിണർ, അതുപോലെ പരിസര പ്രദേശങ്ങളിൽ എല്ലാം തന്നെ പരിശോധന നടത്തുകയാണ്. ഡോക്ടർ ജി ശങ്കർ സാർ നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, ഇതുപോലൊരു പ്രതിഭാസം മറ്റിടങ്ങളിൽ ഉണ്ടാവാറുണ്ടോ? എന്താണ് ഇതിൻ്റെ ഒരു കാരണമായി നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്? അത് പറയാൻ സമയമായിട്ടില്ല. പ്രാഥമികമായിട്ടുള്ള പരിശോധനകൾ നടക്കുന്നതേ ഉള്ളൂ. സാധാരണയായിട്ട് ഭൂമിക്ക് അകത്തുണ്ടാകുന്ന മർദ്ദങ്ങളുടെ ഒരു അത് പുറത്തേക്ക് വരുന്നതാണ്. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. നമ്മുടെ ഏറ്റവും അടിയിൽ പാറകളുണ്ടല്ലോ, അതിലൊരു വരുന്ന മർദ്ദം ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് സാധാരണ കാണുന്നത്. മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ശബ്ദങ്ങളുണ്ടാകാം. ഭൂമിക്ക് അടിയിലുണ്ടാകുന്ന ചില പറയുന്നത്, ഇതൊരു ലാറ്ററിറ്റിക് വെട്ടുകല്ലിൻ്റെ ടെറൈനാണ്. അത് കാരണം ചില വലിയ ഒരു തുരങ്കങ്ങൾ പോലെ ഉണ്ടാകാം. അതും കൊണ്ട് വേണമെങ്കിൽ ഇതുണ്ടാകാം. പക്ഷെ അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ നോക്കി അത് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ഒരു നിഗമനത്തിലെത്താനൊക്കെ ഉള്ളൂ ഇവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. കൂടുതൽ പരിശോധന ആവശ്യമാണ്. പരിശോധന തീർച്ചയായിട്ടും ആവശ്യമാണ്. ഇന്നിപ്പം ഇല്ലെങ്കിൽ വേറെ നമുക്ക് കൂടുതൽ പരിശോധനയ്ക്കായിട്ട് നമുക്ക് ജിയോഫിസിക്കൽ പോലുള്ള പരിശോധനകൾ നമ്മൾ ചെയ്യേണ്ടി വരും. ഇന്ന് നമുക്ക് ഒന്നും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ. ഇതുപോലെ ഈ വീട്ടിനകത്ത് വെച്ച പാത്രത്തിലെ വെള്ളം തുളുമ്പിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത് ഈ ശബ്ദം കേൾക്കുന്ന സമയത്തുണ്ടാകുന്നൊരു വൈബ്രേഷൻ അവിടെ ഉണ്ടാകുന്നതായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് അത് തുളുമ്പിപ്പോയി എന്ന് പറയുന്നത്. ഈ മുൻപ് കോഴിക്കോട് ജില്ലയിൽ തന്നെ കോട്ടോളിയിൽ ഇതുപോലെ സംഭവം ഉണ്ടായി എന്ന് പറയുന്നു. അതിൻ്റെ കാരണം എന്തായിരുന്നു? അന്ന് ഈ ഭൂമിയിലെ അടിയിൽ ഉണ്ടാകുന്ന ഈ മർദ്ദം അത് തന്നെത്താനെ ലഘൂകരിക്കുന്ന നമ്മുടെ ഈ പ്രഷർ കുക്കറിലെ പ്രഷർ പോകുന്നത് പോലെയുള്ള ഒരു പ്രക്രിയയാണ്. പൊതുവേ ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ? തൽക്കാലം ഇല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ പറയാം. വിദഗ്ധ സംഘത്തിൻ്റെ പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി എ.കെ. ശശീന്ദ്രൻ വീട്ടിലെത്തിയിരുന്നു. അദ്ദേഹം റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഘത്തെ ഇവിടെ പഠനത്തിനായി പരിശോധനയ്ക്കായി ചുമതലപ്പെടുത്തിയത്. ഏതായാലും ഇതിൻ്റെ കൃത്യമായ കാരണം ഇപ്പോൾ പറയാൻ കഴിയില്ല. കൂടുതൽ പരിശോധനയും പഠനവും ആവശ്യമാണെന്നാണ് സംഘം വ്യക്തമാക്കുന്നത്.